നമസ്കാരം. ഓക്സി പി എസ് സിയുടെ ഡെയിലി കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നവംബർ 8-ലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സാണ്. ഇന്ന് പൂർണ്ണ ചന്ദ്രഗ്രഹണമാണ്. ഓക്കെ, നവംബർ 8-ന് പൂർണ്ണ ചന്ദ്രഗ്രഹണമാണ്, അതൊന്ന് ഓർത്തിരിക്കണം. പൂർണ്ണ ചന്ദ്രഗ്രഹണം ചൊവ്വാഴ്ചയാണ് നടക്കാൻ പോകുന്നത്, അതായത് ഇന്നാണ്. കേരളത്തിൽ അതിൻ്റെ അവസാന ഭാഗം ദൃശ്യമാവുകയുള്ളൂ, ഓർത്തിരുന്നാൽ മതി. സൂര്യഗ്രഹണം നമ്മൾ പറഞ്ഞിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഉൾപ്പെടുത്തിയതാണ്. മുന്നോക്കക്കാരിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് വിദ്യാഭ്യാസത്തിലും സർക്കാർ ജോലിയിലൊക്കെ കേന്ദ്രം 10% സംവരണം ഏർപ്പെടുത്തിയത് സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ച് ഭൂരിപക്ഷ വിധിയിലൂടെ ശരിവച്ചു. അതായത് 5-അംഗ ബെഞ്ചായിരുന്നു എന്ത് ഈ പറയുന്ന സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ച് എന്ന് പറയുന്നത്. ഈ സാമ്പത്തിക സംവരണവുമായി ബന്ധപ്പെട്ടിട്ട് അതിൽ 3 പേരാണ് അനുകൂലിച്ചത്, 2 പേര് ഇതിനെ വിയോജിച്ചു. അനുകൂലിച്ച ആളുകൾ 3 പേരാണ്. അവരുടെ പേര് ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുണ്ട്, അതിന് നോട്ട് ചെയ്ത് വെച്ചോളൂ. ആരാണ്? ജസ്റ്റിസ് ദിനേശ് മഹേശ്വരി, അതുപോലെ ഒരു വനിതയുണ്ട്. ആരാ? ജസ്റ്റിസ് ബേല എം ത്രിവേദി. ആരാണ്? ബേല എം ത്രിവേദി. പിന്നെ ജസ്റ്റിസ് ജെ ബി പർദിവാല എന്ന് പറഞ്ഞിട്ട് 3 പേരാണ് ഈ ബില്ല് എന്താ അനുകൂലിച്ചത്. 5-അംഗ സമിതിയിൽ 3 പേരാണ് അനുകൂലിച്ചത്, 2 പേരെന്താ വിയോജിച്ചു. ഇന്ന് ജസ്റ്റിസ് രവീന്ദ്ര ഭട്ടും പിന്നീട് നമ്മുടെ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള യു യു ലളിത് ഇന്ന് ഇന്നത്തോടുകൂടി വിരമിക്കുക, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സർവീസിൽ നിന്ന് വിരമിക്കുകയാണ്. അതുകൂടി ഓർത്തിരിക്കുക. അപ്പോൾ എന്താ പറഞ്ഞത്? മുന്നോക്കക്കാരിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് വിദ്യാഭ്യാസത്തിലും സർക്കാർ ജോലിയിലൊക്കെ കേന്ദ്രം 10% സംവരണം ഏർപ്പെടുത്തിയിരുന്നു. അത് സുപ്രീം കോടതി ഭരണഘടന ഭൂരിപക്ഷ വിധിയിലൂടെയാണ് ശരിവെച്ചത്. ഏതാ 103-ാം ഭരണഘടനാ ഭേദഗതിയാണ് എന്ത് ഈ പറയുന്ന സാമ്പത്തിക സംവരണവുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്ന 103-ാം ഭരണഘടനാ ഭേദഗതിയാണ് ഈ 3 പേര് ശരിവെച്ചിട്ടുള്ളത്. അതായത് ഭൂരിപക്ഷത്തിലൂടെയാണ് വന്നിട്ടുള്ളത്. 3 അംഗങ്ങളാണ് ഈ 103-ാം ഭേദഗതി ശരിയാണെന്ന് പറഞ്ഞത്. പക്ഷേ 103-ാം ഭേദഗതി വിയോജിച്ചത് 2 പേരുമാണ്, അതൊന്ന് ഓർത്തിരുന്നാൽ മതി. 50% കവിയരുത് എന്നൊക്കെയാണ് ആ ഭേദഗതിയിൽ പറയുന്നത്, ഈ സംവരണം എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ടായിരിക്കും. എന്തായാലും ഇത്രമാത്രം പഠിച്ച് വെക്കുക. 5-അംഗ ബെഞ്ചാണ് എന്ത് ഈ പറയുന്ന സാമ്പത്തിക സംവരണവുമായി ബന്ധപ്പെട്ടിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്ന 5-അംഗ ബെഞ്ചാണ്. അതിൽ 2 പേര് എതിർത്തു, 3 പേര് എന്താ അനുകൂലിച്ചു, അത്ര ഓർത്തിരിക്കുക. 2019 ജനുവരി 8-ന് ലോകസഭയിൽ അവതരിപ്പിച്ചു. അതിനെക്കുറിച്ച് നമുക്ക് പറയാം. അതായത് സാമ്പത്തിക സംവരണ ബില്ല് എന്ന് പറയുന്നത് 2019 ജനുവരി 7-നായിരുന്നു കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, സാമ്പത്തിക സംവരണ ബില്ല് കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ചത് എന്നൊരു ചോദ്യം വന്നു നമ്മൾ എഴുതേണ്ടത് ജനുവരി 7-ന് 2019-ലാണ് ഈ ബില്ല് വന്നത് എന്ന് ആദ്യം പഠിച്ചു വെക്കണം. സാമ്പത്തിക സംവരണം ഓക്കെ 2019-ലാണ് വന്നത്. അതിൽ തന്നെ ജനുവരി ഓക്കെ ആദ്യ മാസം ജനുവരി 7-നാണ് എന്ത് കേന്ദ്രമന്ത്രിസഭ ഇത് അംഗീകരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ജനുവരി 8 തൊട്ടടുത്ത ദിവസം തന്നെ ബില്ല് ലോകസഭ പാസ്സാക്കുകയും ജനുവരി 9-ന് രാജ്യസഭ പാസ്സാക്കുകയും ചെയ്തു. അപ്പോൾ അത് നോട്ട് ചെയ്ത് വെക്കണം. സാമ്പത്തിക സംവരണ ബില്ലിനെ കുറിച്ചാണ് പറയുന്നത്. കറണ്ട് അഫെയർ ആണ്, ഇത് എന്തായാലും ചോദിക്കാൻ സാധ്യതയുണ്ട്. അന്നത്തെ കറണ്ട് അഫെയർ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്നാണിതിപ്പോൾ എന്താണ് റീസെൻ്റായിട്ട് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ശരിവെച്ചത്. ഓക്കെ, അപ്പോൾ ഓർത്തിരിക്കുക, ജനുവരി 8 ലോകസഭ പാസ്സാക്കി, ജനുവരി 9 രാജ്യസഭ പാസ്സാക്കി. ഓക്കെ, രാജ്യസഭ രാന്നിങ്ങനെ ഏതാ തിരിച്ചിട്ടാൽ 9 അങ്ങനെ എന്തെങ്കിലും കണക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ 9, 8, 7 അങ്ങനെ ബാക്കിലേക്ക് പോവുക. പിന്നീട് എന്താ, ജനുവരി 12-ന് ഈ ബില്ല് രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് ഒപ്പുവെക്കുകയും ചെയ്തു. ഓക്കെ, ജനുവരി 12-ന് ഒന്ന് ഓർത്തിരിക്കണം, ജനുവരി 12. പിന്നീട് ഇതിനെ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ വന്നു. അതായത് ഫെബ്രുവരി 2-ന് നിയമ ഭേദഗതിക്കെതിരെ സുപ്രീം കോടതിയിൽ ഹർജി വന്നു. പിന്നീട് അങ്ങനെ ഓരോ നിയമങ്ങൾ കേൾക്കുകയും ഈ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ കഴിഞ്ഞ ദിവസമാണ് സുപ്രീം കോടതി 5-അംഗ ബെഞ്ച് 3 പേരെന്താ ഭൂരിപക്ഷ വിധി എഴുതി. അങ്ങനെ അപ്പോൾ അതൊന്ന് ഓർത്തിരുന്നാൽ മതി. ജനുവരി 7 കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ചു, ജനുവരി 8 ബില്ല് ലോകസഭ പാസ്സാക്കി, ജനുവരി 9 രാജ്യസഭ പാസ്സാക്കി, രാഷ്ട്രപതി ഒപ്പുവെച്ചത് ജനുവരി 12. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് എന്ത് സുപ്രീം കോടതി അത് ശരിവെച്ചത്. അടുത്ത കുട്ടികളുടെ ക്ഷേമ പദ്ധതികൾ എന്ന് പറഞ്ഞിട്ടാണ്. ഇതെന്താ, കുട്ടികളുടെ ക്ഷേമത്തിനും ചികിത്സയ്ക്കൊക്കെ പദ്ധതികളുണ്ട്, പക്ഷേ അതിനാരും അധികം എന്താണ് ഈ പറയുന്ന പോലെ അപേക്ഷകരൊക്കെ കുറവാണ്, ബോധം ആർക്കും ഇതിനെക്കുറിച്ചുള്ള ധാരണയില്ല. അതുകൊണ്ട് തന്നെ അതിപ്പോൾ എന്താണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ആരോഗ്യവകുപ്പ് വിദ്യാലയങ്ങളിലേക്ക് ഈ കാര്യങ്ങളൊക്കെ ബോധവൽക്കരണത്തിനും ഇങ്ങനെയുള്ള പദ്ധതികളൊക്കെ ഉണ്ട്, ഇതൊക്കെയാണ് കാര്യങ്ങൾ എന്ന് അറിയിക്കാൻ വേണ്ടി വിദ്യാലയങ്ങളിലേക്ക് ഈ പദ്ധതികൾ അറിയിക്കാൻ വേണ്ടി എത്തുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് പദ്ധതികൾ എന്നാണ് പറയുന്നത്. 1, കുട്ടികളുടെ ക്ഷേമ പദ്ധതികളെ കുറിച്ചാണ് പറയുന്നത്. 1-ാമത്തത് ആരോഗ്യ കിരണമാണ്. RBSK പ്രകാരം സഹായം ലഭിക്കുന്ന 30 രോഗങ്ങൾക്ക് പുറമേ BPL കുടുംബങ്ങൾക്ക് എല്ലാ രോഗങ്ങൾക്കും ചികിത്സാ സഹായം. ഓക്കെ, അതാണ് ആരോഗ്യ കിരണം. സർക്കാർ തനത് ഫണ്ട് ഉപയോഗിച്ചിട്ട് സർക്കാർ ആശുപത്രിയിൽ നിന്ന് ലഭ്യമല്ലാത്തവ എംപാനൽ ചെയ്ത സ്ഥാപനങ്ങളിൽ നിന്ന് ലഭ്യമാകും. ഓക്കെ, അടുത്ത രാഷ്ട്രീയ ബാലസ്വാസ്ഥ്യ കാര്യക്രം എന്താണെന്ന് നോക്കാം. നമുക്ക് സാധാരണ കാണുന്ന 30 രോഗങ്ങൾ നേരത്തെ കണ്ടെത്താൻ സൗകര്യവും ചികിത്സയും നവജാത ശിശുക്കളുടെ
ജന്മനാലുള്ള വൈകല്യം കണ്ടെത്തലും അതുപോലെ ശസ്ത്രക്രിയ അടക്കം ചികിത്സയും. ഇപ്പം എന്താ പറഞ്ഞിട്ടുള്ളത്, ശസ്ത്രക്രിയ അടക്കം ചികിത്സ കൊടുക്കുന്നുണ്ട് നവജാത ശിശുക്കളുടെ ജന്മനാ വൈകല്യം കണ്ടെത്താനൊക്കെ. അതാണ് രാഷ്ട്രീയ ബാല്യ സ്വാസ്ഥ്യ കാര്യക്രമം 30 രോഗങ്ങൾക്ക് നേരത്തെ രോഗങ്ങൾ നേരത്തെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. മൂന്നാമത്തതാണ് ശലഭം. ശലഭം മൊബൈൽ ടീം എന്ന് പറയുന്നത് എന്താ, ശലഭം മൊബൈൽ ടീം ചോദിക്കാൻ സാധ്യത ഉണ്ട്. ഇതൊക്കെ എന്താണ്, എത്താൻ പ്രയാസമുള്ള അംഗനവാടികൾ, വിദ്യാലയങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ച് ശിശുരോഗ വിദഗ്ധരടക്കമുള്ളവരുടെ പരിശോധനയും ചികിത്സയും. ഓക്കെ, ശലഭം മൊബൈൽ ടീം എന്ന് വെച്ചാൽ എന്താ, നമുക്ക് എത്താൻ പ്രയാസമുള്ള അംഗനവാടി വിദ്യാലയങ്ങളൊക്കെ ഉണ്ടല്ലോ, അവ കേന്ദ്രീകരിച്ച് ശിശുരോഗ വിദഗ്ധരടക്കമുള്ളവരുടെ പരിശോധനയും പിന്നെന്താ ചികിത്സയുമാണ്. അപ്പോൾ അത് നോട്ട് ചെയ്ത് വെച്ചാൽ ശലഭം മൊബൈൽ ടീം, നവജാത ശിശു സ്ക്രീനിങ്. എന്താണ് നവജാത ശിശു സ്ക്രീനിങ്? വരാൻ സാധ്യതയുള്ള 4 ജനിതക രോഗങ്ങൾ കണ്ടെത്തി ചികിത്സിക്കൽ. ഓക്കെ, ജന്മനാലുള്ള ഹോർമോൺ വ്യതിയാനം കണ്ടെത്തി മാനസിക വെല്ലുവിളി, ഓട്ടിസം, അപസ്മാരം എന്നിവയിൽ നിന്നും രക്ഷിക്കാൻ, അതുപോലെ രക്ഷിക്കൽ, കേൾവി പരിശോധന. എന്തൊക്കെയാണ് 4 രോഗങ്ങളെന്ന് പറഞ്ഞത്? ജന്മനാലുള്ള മാനസിക വെല്ലുവിളി, ഓട്ടിസം, അപസ്മാരം, അതുപോലെ തന്നെ കേൾവി പരിശോധന. ഇങ്ങനെയുള്ള 4 ജനിതക രോഗങ്ങളിൽ നിന്ന് ചികിത്സ നൽകുന്നതാണ് എന്ത്, നവജാത ശിശു സ്ക്രീനിങ്. ഹൃദ്യം പദ്ധതി എന്താ, നമുക്കറിയാം ജനിച്ച് 24 മണിക്കൂറിന് ശേഷം ഹൃദയ പരിശോധന നടത്തുന്ന സൗജന്യ ശസ്ത്രക്രിയ. ഓക്കെ, അതായത് ജനിച്ച് ഒരു കുഞ്ഞ് ജനിച്ച് 24 മണിക്കൂറിന് ശേഷം എന്താ ഹൃദയ പരിശോധന നടത്തിയിട്ട് സൗജന്യമായിട്ട് ശസ്ത്രക്രിയ നടത്തുന്നതാണ് എന്ത്, ഹൃദ്യം പദ്ധതി. ചോദിക്കും, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ക്ലബ്ബ് ഫുഡ് ക്ലിനിക് എന്ന് പറഞ്ഞാൽ കാലുകൾക്കുള്ള വൈകല്യം കണ്ടെത്തി ചികിത്സിക്കൽ. ക്ലബ്ബ് ഫുഡ്, അതിൽ തന്നെ കിട്ടും, ഫുഡ് എന്ന് പറഞ്ഞ കാലാണ്. അപ്പോൾ ക്ലബ്ബ് ഫുഡ് ക്ലിനിക് എന്താ, കാലുകൾക്കുള്ള വൈകല്യം കണ്ടെത്തിയിട്ട് ചികിത്സിക്കൽ. അടുത്തത് പിയർ എഡ്യൂക്കേഷൻ പദ്ധതി, കൗമാരാരോഗ്യം എന്താ മെച്ചപ്പെടുത്താനുള്ള ചികിത്സയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞത് എന്താ, വിദ്യാലയങ്ങളിലേക്ക് ആരോഗ്യവകുപ്പ് ബോധവൽക്കരണത്തിന് വേണ്ടി പോവുകയാണ് ഈ പറയുന്ന കുട്ടികളുടെ ക്ഷേമ പദ്ധതികൾ എന്തൊക്കെയാണെന്ന് അറിയിക്കാൻ. അപ്പോൾ നോട്ട് ചെയ്ത് വെക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് കേന്ദ്ര സർക്കാരിൻ്റെ ഏത് പദ്ധതി പ്രകാരമാണ് കരിപ്പൂർ വിമാനത്താവളത്തിൽ കുടുംബശ്രീയുടെ സിഗ്നേച്ചർ സ്റ്റോർ ഒരുങ്ങുന്നത്? ഓക്കെ, അതിൻ്റെ പേരാണ് അവസർ. ഓക്കെ, സ്വയം സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്താ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് അവസർ. ഈ പദ്ധതിക്ക് കീഴിൽ കുടുംബശ്രീ ഒരു സ്റ്റോർ കൊണ്ടുവരികയാണ്. അത് എവിടെയാണ് കൊണ്ടുവരുന്നത്? കരിപ്പൂർ വിമാനത്താവളത്തിലാണ്. മലപ്പുറം ജില്ലയിലുള്ള കരിപ്പൂർ വിമാനത്താവളത്തിലാണ് എന്ത് കുടുംബശ്രീയുടെ നേതൃത്വത്തിലുള്ള സിഗ്നേച്ചർ സ്റ്റോർ ഒരുങ്ങുന്നത്. ആ പദ്ധതി ഏതാ കേന്ദ്ര സർക്കാരിൻ്റെ? അവസർ. എല്ലാവർക്കും ഒരു അവസരം കൊടുക്കുകയാണെന്ന് ഓർത്തിരിക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ ഏത് പദ്ധതി പ്രകാരമാണ് കരിപ്പൂർ വിമാനത്താവളത്തിൽ കുടുംബശ്രീയുടെ സിഗ്നേച്ചർ സ്റ്റോർ ഒരുങ്ങുന്നത് എന്ന് ചോദിച്ചാൽ അവസറാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നവംബർ 8 പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ്. നന്നായിട്ട് പഠിക്കുക, അടുത്ത ക്ലാസ്സിൽ കാണാം. താങ്ക്.